ഇന്ത്യ ജലസമൃദ്ധിയുള്ള നാടാണ്. ജലമാർഗമുള്ള യാത്രാ സൌകര്യങ്ങളുടെ വലിയ സാധ്യതകൾ ഗൌരവമായി പലതരത്തിൽ ആലോചിക്കുന്നുമുണ്ട്. സോളാർ എനർജിയിൽ ആധുനികവും സുരക്ഷിതവുമായ ബോട്ട് സർവീസ് എന്ന വിപ്ലവകരമായ മാറ്റം യാഥാർത്ഥ്യമായത് കേരളത്തിലാണ് എന്നത് യാദൃശ്ചികമാകാം. ജലമലിനീകരണമില്ലാത്ത കുറഞ്ഞ ചെലവ് മാത്രം മതിയാകുന്ന സോളാർ ബോട്ട് എന്ന ആശയം ഇന്ത്യയൊട്ടാകെ അതീവ താൽപര്യപൂർവ്വം ശ്രദ്ധിക്കുമ്പോൾ സന്ദിത് തണ്ടശ്ശേരി എന്ന അതിന്റെ രാജശില്പി ബോട്ട് സർവീസിന്റെ പരമ്പരാഗത സങ്കല്പം തന്നെയാണ് പൊളിച്ചെഴുതുന്നത്. ടെക്നോളജി ക്രൂഷ്യൽ ഈസ് വൺ ഇസ് ഡിസൈൻ. ഈ പറഞ്ഞ നമ്മള് സാധാരണ ഒരു ബോട്ടിനെക്കാട്ടി വളരെ കുറവ് പവർ വേണ്ട ഒരു സാഹചര്യത്തിൽ കൊണ്ടുവരണമെങ്കിൽ ഒന്ന് വളരെ നല്ല ഷേപ്പ് ആവണം. അണ്ടർ വാട്ടർ ഡിസൈൻ, പിന്നെ വളരെ ലൈറ്റ് ആവണം. സോ ഗിവൺ ദാറ്റ് നമ്മളിത് പ്രൂവ് ചെയ്തുകൊണ്ട് പല സ്റ്റേറ്റ്സും ഇത് റെപ്ലിക്കേറ്റ് ചെയ്യാൻ ട്രൈ ചെയ്യുന്നുണ്ട്. ഡീസൽ പോലുള്ള ഫോസിൽ ഫ്യൂലുകളുടെ കാലം കഴിഞ്ഞു. പരിപൂർണമായും സോളാർ എനർജിയിലാണ് ഈ ബോട്ട് വർക്ക് ചെയ്യുന്നത്. ഇന്ത്യയിൽ തന്നെ വിപ്ലവകരമായ ഈ മാറ്റത്തിന് തുടക്കം കുറിച്ചത് കേരളത്തിലാണെന്നുള്ളത് നമുക്ക് ഓരോരുത്തർക്കും അഭിമാനിക്കാം. കോട്ടയം ജില്ലയിലെ വൈക്കം കടവിൽ നിന്നും ആലപ്പുഴ ജില്ലയിലെ തവണക്കടവിലേക്കും തിരിച്ചും ഇന്ത്യയിലെ ആദ്യത്തെ സോളാർ ഫെറി സർവീസ് നടത്തുന്നു. ദിവസവും നൂറുകണക്കിന് ആളുകളാണ് ഇതിൽ യാത്ര ചെയ്യുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ സോളാർ ബോട്ടിലാണ് യാത്ര ചെയ്യുന്നതെന്ന ബോധ്യം ഇവർക്കുണ്ട്. മറ്റ് ബോട്ടുകളെ അപേക്ഷിച്ച് വളരെ കംഫർട്ടബിൾ ആണ് യാത്ര ചെയ്യാൻ എന്നുള്ളത്. സൗണ്ട് ഇല്ല എന്നുള്ളത് മാത്രമല്ല, ഇതിന്റെ സ്പേഷ്യസ് ആയിട്ടുള്ള ഈ ഉൾവശവും ഒക്കെ യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ കംഫർട്ടബിൾ ആണ്. വൈക്കത്ത് തന്നെ വരാൻ ഞങ്ങളുടെ ഭാഗ്യം എന്ന് ഞങ്ങൾ പറയുള്ളൂ. ഇത് ആദ്യം ഒരു കൗതുകമായിരുന്നു. ഇപ്പൊ ശരിക്കും ഞാൻ അത് 5:40 വേണ്ടി മാത്രം വെയിറ്റ് ചെയ്ത് കയറുന്ന ഒരാളാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സോളാർ ബോട്ട് ഏതെന്ന് ഇന്ന് മത്സര പരീക്ഷകളിലെ ചോദ്യമാണ്. ആദിത്യ എന്ന സോളാർ ബോട്ടും സന്ദിത്തും ചരിത്രത്തിൽ ഇടം പിടിക്കുമ്പോൾ അത് നേവൽ ആർക്കിടെക്ചറിൽ ബിടെക് കഴിഞ്ഞ ഒരു മലയാളി യുവാവിന്റെ പകരം വെക്കാനില്ലാത്ത അധ്വാനത്തിന്റെ ഫലം കൂടിയാണ്. നമ്മളൊരു ഹയർ ടെക്നോളജി ഒരു സാധനം കൊണ്ടുവരുമ്പോൾ അതിനെ നമ്മൾ അസറ്റ് യൂട്ടിലൈസേഷൻ എന്ന് പറയും. ഇപ്പൊ യൂബർ എന്ന മോഡൽ എന്തുകൊണ്ട് വർക്ക് ചെയ്യുന്ന പറഞ്ഞാൽ ആ കാറിന്റെ യൂട്ടിലൈസേഷൻ ഉള്ളതുകൊണ്ടാണ്. അതേപോലെ ഒരു അസറ്റ് യൂട്ടിലൈസേഷൻ ഉള്ള ഏരിയസിലാണ് ഒരു ഹയർ ടെക്നോളജി സ്ലൈറ്റ്ലി ഹയർ കോസ്റ്റ് വർക്ക് ചെയ്യുന്നത്. വൈദ്യുതി ക്ഷാമമുള്ള നമ്മുടെ സംസ്ഥാനത്ത് സോളാർ എനർജിയെ ബദൽ മാർഗമായി പൊതുഗതാഗത സംവിധാനത്തിനായി മാറ്റിയിടത്താണ് സന്ദിത്തിന്റെ വിജയം. ടെക്നോളജി ഒരു പ്രൊഡക്റ്റായി കൺവേർട്ട് ചെയ്യുമ്പോൾ അത് സമൂഹത്തിനാകെ പ്രയോജനമുള്ള വിളക്കുമരമായി മാറുന്നു. ഒരു വ്യക്തിയുടെ സാങ്കേതിക നോളജ് സമൂഹത്തിനും പ്രകൃതിക്കും പ്രയോജനമുള്ളതാകുന്നു. വെയിലുള്ളപ്പോൾ പൂർണ്ണമായും സൌരോർജ്ജത്തിലും അല്ലാത്തപ്പോൾ ഗ്രിഡിൽ നിന്ന് ചാർജ് ചെയ്തുമാണ് ഫെറിയുടെ പ്രവർത്തനം. എങ്ങനെ പോയാലും ഒരു ദിവസത്തെ ഓപ്പറേറ്റിംഗ് കോസ്റ്റ് 120 രൂപയാണ്. കഴിഞ്ഞ ഓപ്പറേഷൻ ഡേറ്റ എല്ലാം എടുത്ത് നോക്കുമ്പോൾ വിച്ച് ഈസ് അറൌണ്ട് ഈ പറഞ്ഞ 120 റുപ്പീസ് ആണ് പെർ ഡേ ടോട്ടൽ കോസ്റ്റ് ആയി വരുന്നത്. ഡീസൽ ഫെറിക്കാണെങ്കിൽ 7000 രൂപയും. സോ ഇപ്പോൾ ബാറ്ററി സൈസ് 50 കിലോവാട്ട് അവർ ആണ്. വിച്ച് മീൻസ് ദാറ്റ് നമ്മൾ ഈ സമയങ്ങളിൽ ബ്രേക്ക് സമയങ്ങളിലൊക്കെ നമ്മൾ ചാർജ് ചെയ്യാനിടും. അത് ഇപ്പൊ ഈ ബാറ്ററിയുടെ സൈസ് 80 ആണെങ്കിൽ ഇതിനൊന്നും ആവശ്യമില്ല. നമ്മൾ വെദർ സൺ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ സർവീസ് അതേപോലെ തന്നെയായിരിക്കും. കൊച്ചിയിലാണ് ഫെറിയുടെ നിർമ്മാണം. 75 പേരുടെ സീറ്റിംഗ് കപ്പാസിറ്റിയുള്ള ഫെറിയിൽ നല്ല ലെഗ് സ്പേസ് ഉണ്ട്. ടിവിയിൽ പാട്ട് കേട്ടുകൊണ്ട് യാത്രയും ചെയ്യാം. വളരെ സ്മൂത്ത് ആയിട്ടാണ് ഇത് പോകുന്നത്. മുൻചേട്ടിൽ അടുപ്പിക്കാനും വളരെ സൗകര്യപ്രദമാണ്. പിന്നെ വർക്ക് ചെയ്യുന്ന ലെസ്കേഴ്സിന് അവർക്ക് അടുത്ത് കഴിയുമ്പോൾ കൂടുതൽ സ്ട്രെയിൻ എടുക്കണ്ട. 2 ലിവറുള്ള കാരണം നമുക്കിത് വളരെ ഈസി ആയിട്ട് കൊണ്ടുപോയിട്ട് നമുക്കത് ജെട്ടിയിൽ പിടിക്കാൻ പറ്റുന്നുണ്ട്.